ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൾ ഇൻ വണ്ണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പ്രാവുകളിലെ കഫക്കെട്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ വരുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്നൊരു പ്രാവുകളിലെ അസുഖമാണ് ഈ കഫക്കെട്ട് എന്ന് പറയുന്നത്. ഈ കഫക്കെട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളൊരു ബാർലെസ് ഹോമറിൻ്റെ കുട്ടിയാണ്. ഇപ്പോൾ ഇതിന് കഫക്കെട്ടുണ്ട്. ഇരിക്കുന്നൊരു മുഖി ബേഡിൻ്റെ കുട്ടിയാണ്. ഇതിന് കഫക്കെട്ടുണ്ട്. വേറൊരു ബേഡും കൂടിയുണ്ട്. അതും മുഖി തന്നെയാണ്. ഇതിന് നന്നായിട്ട് കഫക്കെട്ടുണ്ട്. അപ്പോൾ ഈ കഫക്കെട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതെന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാം. ഈ പീജിയൻ കഫ് പ്രാവുകളിൽ കാണപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂട്, ഈ പ്രാവിൻ്റെ കേജ്, അതേമാതിരി അതിന് കൊടുക്കുന്ന ഭക്ഷണം, വെള്ളം, ഇതിലെ ശുചിയില്ലായ്മയാണ് ഇതിൽ കൂടുതലും വഴിവെക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, ഇപ്പോൾ മഴക്കാലമൊക്കെ വരുന്നത്, മഴക്കാലത്ത് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ്, ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള ഭക്ഷണത്തിൽ മാത്രം നമ്മൾ അതിൻ്റെ കൂട്ടിൽ വെച്ച് കൊടുക്കുക. കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ ഈ നനവ് തട്ടിയിട്ടും ഇതിനൊരു ഫംഗസ് ബാധ വരും, പൂപ്പൽ പിടിക്കും ഫുഡിൽ. അത് കഴിക്കുമ്പോൾ അതുപോലെ തന്നെ ഈ വൃത്തിയില്ലാത്ത, നമ്മൾ ക്ലീൻ ആവാത്ത വെള്ളം ഒരുപാട് നാൾ കുപ്പികളിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ പിന്നെ കൂട്ടിലെ വേസ്റ്റ് കൊത്തി തിന്നിട്ട്, ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കിടക്കുന്ന കൂട്ടിലെ വേസ്റ്റുകളൊക്കെ കൊത്തി തിന്നിട്ടാണ് കൂടുതലായിട്ടും പീജിയൻ കഫ് പ്രാവുകളിൽ വരുന്നത്. അപ്പോൾ പീജിയൻ കഫ് ട്രീറ്റ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള മരുന്നും കാര്യങ്ങളും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രാവുകളിലെ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഫക്കെട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഈ പ്രാവിന് ക്യാങ്കർ വരാൻ വളരെയേറെ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കഫക്കെട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഒക്കെ ഉണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അത് നമുക്ക് പ്രാവിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ കാലത്ത് പോയിട്ട് തീറ്റിട്ട് കൊടുത്ത് വെള്ളം വെച്ച് കൊടുത്ത് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, സമയമില്ലായ്മ കൊണ്ടോ കാര്യങ്ങളോ കൊണ്ടോ. നമ്മൾ ജസ്റ്റ് ആ കൂട്ടിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രാവുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, പ്രാവുകളുടെ ആക്ടിവിറ്റി കാണുമ്പോൾ തന്നെ മനസ്സിലാവും അസുഖം ഉണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വന്നു തുടങ്ങും ഈ കഫക്കെട്ട് വരുമ്പോൾ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് തുടർന്ന് ക്യാങ്കർ എന്ന അസുഖത്തിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ക്യാങ്കർ വരുന്നതുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പ്രാവിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ വായ പൊളിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് ഷെയ്ഡുകൾ ഇങ്ങനെ കാണാൻ പറ്റും. അത് ക്യാങ്കറിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. കുറച്ചും കൂടി നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്തായിട്ട് ക്യാങ്കർ സ്റ്റാർട്ടാവും. ക്യാങ്കർ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ എപ്പോഴും കഫക്കെട്ടൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ കഫക്കെട്ട് മാറ്റിയെടുക്കുക. അപ്പോൾ ഞാനങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ബേഡിന് ഞാൻ ഓൾറെഡി മരുന്ന് കൊടുത്തതാണ്. ഇതിനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ ത്രോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഓൾറെഡി മരുന്ന് കൊടുത്തതാണ്. ഞാൻ ഈ വേറൊരു ബേഡിനെ കാണിച്ചു തരാം. ഇതൊരു മുഖി ബേഡാണ്. നിങ്ങൾക്ക് ഇതിനെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിന് ഭയങ്കരമായിട്ട് കഫക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കൂട് ശ്രദ്ധിക്കാണ്ട്, അതായത് ഈ ബേഡിനെ ശ്രദ്ധിക്കാണ്ട് കാലത്ത് ഫുഡ് വെച്ച് പോരാ എന്നുള്ളൊരു രീതി വന്നപ്പോൾ ഇതിൻ്റെ കഫക്കെട്ട് വന്നത് അറിയാണ്ട് സംഭവിച്ചു പോയതാണിത്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഹൈ സ്റ്റേജിലാണ് വന്ന് നിൽക്കുന്നത്. ബ്രീത്ത് തീരെ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടത് വായ തുറന്നിട്ട് ബ്രീത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ക്യാങ്കറിൻ്റെ പ്രശ്നം വലുതായിട്ടില്ല. ഞാൻ ഓൾറെഡി അത് ഇന്നലെ ഇതിന് മരുന്ന് കൊടുത്തപ്പോൾ ക്ലീൻ ചെയ്തിരുന്നു. ഞാനൊന്നും കൂടി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമുക്കൊരു ബഡ്സ് എടുക്കാം. ഒരു ബഡ്സ് എടുത്തിട്ട് പ്രാവിനിങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ വായ തുറന്ന് വായയിൽ ഉള്ള, അതായത് ഒരു വൈറ്റ് ഷെയ്ഡ് ഇതിൻ്റെ വായിലൊക്കെ വന്നിട്ടുണ്ടാവും കഫക്കെട്ട് കൂടിയിട്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ വായിൽ ക്യാങ്കർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് കൂടി നോക്കാം. ക്യാങ്കർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ഇത് കഫക്കെട്ടിന് മാത്രമുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്യുന്നത്.
ഇപ്പോൾ കാങ്കറിൻ്റെ പ്രശ്നമില്ല ഇതിന്. അതിൻ്റെ വായിലെ വൈറ്റ് ഷെയ്ഡ്സ് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്ത് അതിനുശേഷം ഇത് ഫിനാഡോക്സ് എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്. ഫിനാഡോക്സ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്സിസൈക്ലിനാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. ഇത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. ഇത് 10 എണ്ണത്തിന് 78 രൂപയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ തന്നെ ക്യാപ്സൂളുണ്ട്, അത് മെറ്റഡോക്സ് എന്ന് പറഞ്ഞിട്ട്. അത് ക്യാപ്സൂള് സെയിം കണ്ടൻറ്റ് തന്നെ. ഇത് ടാബ്ലറ്റാണ് നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാൻ എളുപ്പം. അപ്പോൾ ഇത് ചെറിയ ബേഡുകൾക്ക്, വളരെ ചെറിയ ബേഡുകൾക്ക് ഇതിൻ്റെ പകുതി കൊടുത്താൽ മതിയാവും. അല്ലാന്നുള്ള ബേഡുകൾക്ക് നമുക്ക് ഒരെണ്ണം കൊടുക്കാം. അപ്പോൾ ഈ ബേഡിനൊക്കെ ഇപ്പോൾ കഫക്കെട്ട് കൂടുതലുള്ളതിൻ്റെ പേരിൽ ഒരെണ്ണമാണ് കൊടുക്കുന്നത്. മരുന്നെടുത്തിട്ട് ബേഡിനെ പിടിച്ചിട്ട് ഈ മരുന്ന് വായിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സിറിഞ്ചിൽ വെള്ളം എടുത്തിട്ട് കുറച്ച് വെള്ളം കൊടുക്കുക. കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ, അധികം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ബേഡിന് നമ്മൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഈ ബേഡിന് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിന് ബ്രീത്ത് തീരെ ചെയ്യാൻ പറ്റുന്നില്ല. ഈ സ്റ്റേജിൽ നമ്മൾ ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബേഡിനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാങ്കർ വന്നിട്ടില്ല. കാങ്കർ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കഫക്കെട്ട് വന്നിട്ട് കഫക്കെട്ടിൻ്റെ പ്രശ്നം മാത്രം ഈ ബേഡിനുള്ളൂ. അപ്പോൾ ഈ മരുന്ന് കൊടുത്തിട്ട് നമ്മൾ ഒരു 4 ദിവസം കണ്ടിന്യൂ മരുന്ന് കൊടുത്ത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും അതിനോടൊപ്പം തന്നെ ഫുഡ് എടുക്കണമെന്നോട് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ബേഡ് പൂർണ്ണമായിട്ടും റിക്കവറായി കിട്ടും. അടുത്തത് ഈ ഒരു ബേഡാണ്. ഇത് മുഖി ബേഡ് തന്നെയാണ്. ഇതിനും ഈ കഫക്കെട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്, പക്ഷേ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ നോസ് നോക്കിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ മൂക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂക്കിന് ചെറുതായിട്ട് വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസം മഴയില്ലായിരുന്നു. ഈ മഴ ആയിരുന്നപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിട്ടും അത് നമ്മൾ മാറ്റാണ്ട് ഇട്ടപ്പോൾ സെയിം ഫുഡ് പൂപ്പലൊക്കെ വന്നിട്ട് അത് തന്നെ കഴിച്ചിട്ട് പിന്നെ വെള്ളം ക്ലീനില്ലാണ്ട് വൃത്തിയില്ലാതെ വെള്ളം കഴിച്ചപ്പോൾ വന്നിട്ടുള്ള ഈ ഫംഗസ് ബാധ മൂലം വന്നിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ കഫക്കെട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രാവുകളുടെ കൂട്ടിൽ ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കാണ്ട് നമ്മൾ അതിന് വേണ്ട ക്വാണ്ടിറ്റി എന്താണെന്ന് വളരെ കുറച്ച് ആദ്യം ഇട്ട് നോക്കുക. അത് ഫുള്ളായിട്ട് തീരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കുറച്ചും കൂടി കൂടുതലായിട്ട് ഇട്ട് നോക്കുക. അങ്ങനെ ഒരു നിശ്ചിത ഫുഡ് മാത്രം കൊടുത്തിട്ട് അതിനോടൊപ്പം തന്നെ ക്ലീൻ ആയിട്ടുള്ള വാട്ടറും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കഫക്കെട്ടൊക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ബേഡ് സെയിം വേയിൽ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഈ ബേഡിന് നമ്മൾ സെയിം വേയിൽ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഈ മരുന്ന് കൊടുക്കുന്നത് ഒരു 4 ദിവസം കണ്ടിന്യൂ ചെയ്യും. 4 ദിവസം 3 ദിവസം കണ്ടിന്യൂ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഫുഡും നല്ല വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഫക്കെട്ട് ആദ്യമേ കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കഫക്കെട്ട് ലാസ്റ്റ് ടൈമിലൊക്കെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ അസുഖങ്ങൾക്ക് ഇപ്പോൾ കാങ്കറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവ് ചത്തുപോകാൻ കൂടുതൽ ചാൻസ് ഉള്ളൊരു അസുഖമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രോട്ടിൻ്റെ ഇപ്പോൾ ഈ വായുടെ ഉള്ളിൽ വരുന്നതിന് കാലുപരി ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാവിനെ രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. രക്ഷിച്ചെടുക്കാൻ പറഞ്ഞ ഒരു 10%, ബാക്കി 90% പ്രാവ് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളിത് ഈ കഫക്കെട്ടൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ട് അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നല്ല ഫുഡ് വെച്ച് കൊടുക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ ഫുഡ് വെച്ച് കൊടുക്കുക, നല്ല വെള്ളം കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ മരുന്ന് ഫിനാഡോക്സ് എന്ന് പറഞ്ഞ മരുന്ന് ഡോക്സിസൈക്ലിൻ കണ്ടൻ്റ് ആയിട്ടുള്ള ഡോക്സി 1 എന്നൊക്കെ പറഞ്ഞുള്ള മരുന്നുണ്ട്. നമ്മൾ മുമ്പ് യൂസ് ചെയ്തിരുന്ന മരുന്നാണ്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് ഈ
ഫിനാഡോക്സ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ്. അത് 10 എണ്ണത്തിന് 78 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർ വേയിൽ പ്രാവിനെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അസുഖങ്ങളൊക്കെ നമുക്ക് ഒരുവിധം മാറ്റി നിർത്താം. ഇപ്പോൾ മഴക്കാലത്ത് കൂടുതലായിട്ട് കാണാൻ ചാൻസ് ഉള്ളൊരു അസുഖമാണ് ഈ പറയുന്ന കഫക്കെട്ട്. ഈ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.